ഹലോ, നമസ്കാരം. നമ്മളിന്ന് ഈ കാണുന്ന വാളിൽ ഒരു കൃഷ്ണനെ രാധയും വരയ്ക്കാൻ പോവാണ്. അത് എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണെന്ന്. നമ്മൾ സ്കെച്ച് ചെയ്തതിന് ശേഷം ഒരു മിഡ് ടോണിൽ തന്നെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതാകുമ്പോഴത്തേക്കിനും ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഞാൻ ഈ ചിത്രം വരച്ചത് നമ്മുടെ കസിൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ ആദ്യം രാധയുടെ ഫേസാണ് ഡീറ്റെയിൽ ചെയ്യുന്നത്, പിന്നീടാണ് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഫേസ് ഡീറ്റെയിൽ ചെയ്യുന്ന പരിപാടി ഏകദേശം കഴിയാറായി. അങ്ങനെ ഡീറ്റെയിലിങ് മാക്സിമം നീറ്റാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ആ ഓർണമെൻസിൻ്റെ ഒക്കെ ആ ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡുകളൊക്കെ അത്യാവശ്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തില്ലെങ്കിൽ അതിനുള്ളൊരു 3D എഫക്റ്റ് കിട്ടില്ല. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകളായ നമ്മുടെ ഓലയിൽ മയിൽപ്പീലി ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും, കോഴിത്തൂരിൽ മയിൽപ്പീലി ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും, ലാലേട്ടനോടൊപ്പമുള്ള വീഡിയോസ് ആണെങ്കിലും നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് വലുതായിരുന്നു. അങ്ങനെ നമ്മൾ രാധയുടെ ഫേസ് ഏകദേശം കംപ്ലീറ്റ് ആക്കി. ഇനിയുള്ളത് കൃഷ്ണൻ്റെ ഫേസാണ്. കൃഷ്ണൻ്റെ ഫേസ് നമ്മളിപ്പം ദേ ചെറിയ രീതിയിൽ നമ്മൾ ഡാർക്ക് ഭാഗം മാത്രം ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൃഷ്ണൻ്റെ ഓർണമെൻറ്റ്സ് കളർ ചെയ്തായിരുന്നു. യെല്ലോ കളർ നമ്മൾ ആദ്യം കൊടുത്തായിരുന്നു, പിന്നീടാണ് നമ്മൾ ഓറഞ്ച്, ബ്രൗണ്, ഗ്രീന് എന്നീ കളറുകളെല്ലാം കൂടെ ലൈറ്റും ഷെയ്ഡും എല്ലാം കൂടെ കൊടുത്ത് ഓർണമെൻറ്റ്സ് ഒരു 3D ഷേപ്പാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഡ്രസ്സ് കളർ ചെയ്യുകയാണ്. ഡ്രസ്സും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത രീതിയിൽ തന്നെയാണ് നമ്മൾ കളർ ചെയ്ത് തുടങ്ങിയത്. ഒരു മിഡ് ടോണ് തന്നെയാണ് വെച്ചത്, പിന്നീട് ഡാർക്കും ലൈറ്റും കൂടെ ചെയ്യുമായിരുന്നു. ഓർണമെൻറ്റ്സിന് ഒരു തിളക്കം കിട്ടാൻ വേണ്ടി നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് വൈറ്റ് ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് തോന്നും. ഈ വലിയ വാളിൽ നമ്മൾ ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിനെക്കാട്ടിൽ കുറച്ചുകൂടെ ബെറ്റർ നമുക്കൊരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് തന്നെ ആയിരിക്കും. അതിനായിട്ട് ഞാൻ അത് ഫുള്ള് ബ്ലാക്ക് കളർ അടിച്ചായിരുന്നു, ഒരു മാറ്റ് ബ്ലാക്ക് കളറ് ഫുള്ള് ഫില്ല് ചെയ്തായിരുന്നു. അതാണിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലോട്ട് കുറച്ച് തൂണുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരച്ചെടുക്കാനുണ്ട്. ഒരു ജസ്റ്റ് ഒരു ലാമ്പ് പോലത്തെ കുറച്ച് ലൈറ്റുകളും ഒക്കെ നമുക്ക് വരച്ചെടുക്കാനുണ്ട്. അപ്പോഴത്തേക്കിനാണ് ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ ആ വർക്ക് ഫിനിഷിങ്ങിലേക്ക് എത്തുകയാണ്. പിന്നെ അവസാനം നമ്മൾ ആ താഴെ ആ ഗ്രീൻ ഒരു ഗ്രാസും കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ, ആ ചിത്രത്തിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ്. എല്ലാവരും അങ്ങനെ നമ്മുടെ ചിത്രം കണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമൻ്റ് ചെയ്യുക. മാക്സിമം ഒന്ന് ആ ഷെയർ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കുക എല്ലാവരും.